ഹായ് ഗായ്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തിനാണ് ഈ പെട്ടി ഇങ്ങനെ കുലുക്കണേന്ന് എനിക്കെന്നറിയാൻ പാടില്ല. പെട്ടി കൈ കിട്ടുമ്പോൾ ഇങ്ങനെ കുലുക്കില്ലെങ്കിൽ എനിക്കെന്തോ സമാധാനമില്ല. അങ്ങനെ ഈ ആക്രാന്തൊക്കെ മൂത്ത് വലിച്ച് കീറി പൊട്ടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ബോഡി വൈസിൻ്റെ ഹെയർ ഗമ്മീസും ഹെയർ സെറമാണെന്ന്. ഞാനിങ്ങനെ പൊട്ടിച്ചിരിക്കണത് കോൾ ചെയ്തിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പൊട്ടിച്ച് ഇപ്പം സമാധാനമായി, ഇപ്പം ശരിക്കും സമാധാനമായി. ഉള്ളിന്ന് ഒരു ആന്തലായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. പാക്കേജിൻ്റെ ആ ബലത്തിൽ എൻ്റെ സെറത്തിന് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി സ്മെല്ലാണ് കേട്ടോ സെറത്തിന്. ഞാൻ യൂസ് ചെയ്തിട്ട് റിവ്യൂ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇത് ഞാൻ ഈ ഗമ്മീസ് ഇപ്പോൾ തന്നെ പൊട്ടിച്ച് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ കൊണ്ട് വീർത്തിരിക്കുന്നതാണോ ശരിക്കും ഗമ്മീസ് അതിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇങ്ങനെ ഉഡായിപ്പ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗമ്മീസിന്. ജെല്ലി കണക്കിനാണ് ഇരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.